സാങ്കേതിക രംഗത്തെ ഭീമനായ വാവേ കമ്പനിയെ ബ്രിട്ടനിലെ 5G നെറ്റ്വർക്കിൽ നിന്നും ഒഴിവാക്കുന്നതിനുള്ള ആദ്യപടി എന്ന നിലയിലെടുത്ത തെറ്റായ തീരുമാനത്തിനെതിരെ തിരിച്ചടിക്കുമെന്ന് ചൈന ഭീഷണി മുഴക്കി. മറ്റ് രാജ്യങ്ങൾക്ക് സുതാര്യമായി വ്യാപാരം ചെയ്യുവാനുള്ള അന്തരീക്ഷം ബ്രിട്ടനിലുണ്ടോ എന്നത് സംശയകരമാണെന്നും ചൈന പറയുന്നു. വാവേയുടെ നിലവിലുള്ള 5G സാങ്കേതിക വിദ്യ 2027 ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഇല്ലാതെയാകും എന്ന് കൾച്ചറൽ സെക്രട്ടറി ഒലിവർ അറിയിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് വാവേയുടെ സഹായം തേടുമെന്ന ജനുവരിയിൽ നടത്തിയ പ്രസ്താവനയിൽ നിന്നുള്ള തിരിച്ചുപോക്കാണിത്. വാവേയെ സംബന്ധിച്ച് തികച്ചും തെറ്റും അനുയോജ്യമല്ലാത്തതുമായ തീരുമാനം എന്നാണ് ഇതിനെക്കുറിച്ച് ചൈനീസ് അംബാസഡർ ലിയു സിയാവേമിംഗ് പറഞ്ഞത്. 5 വർഷം മുൻപ് ഡേവിഡ് കാമറൂൺ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ശക്തിപ്പെടുത്തിയ ബന്ധം തകർച്ചയുടെ വക്കിലേക്ക് നീങ്ങുകയാണെന്നാണ് ചൈനയിൽ നിന്നുള്ള സൂചനകൾ കാണിക്കുന്നത്. തീരുമാനം നിരാശാജനകമാണെന്ന് പറഞ്ഞ വാവേ, ബ്രിട്ടനിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർക്കെല്ലാം ഇത് നിരാശാജനകമായ ഒരു വാർത്തയാണെന്ന് കൂട്ടിച്ചേർത്തു. ബ്രിട്ടനിൽ വാവേയുടെ ഭാവി രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണെന്നും അവർ പറയുന്നു. സർക്കാരിന്റെ പുതുക്കിയ നയം അനുസരിച്ച് ഈ വർഷം ഡിസംബറിന് ശേഷം ഒരു ടെലികോം കമ്പനിക്കും വാവേ 5G കമ്പോണന്റുകൾ വാങ്ങുവാൻ അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. മാത്രമല്ല, വരുന്ന 7 വർഷം കൊണ്ട് വാവേയുടെ ഹാർഡ്വെയറുകളെല്ലാം ഈ സെപ്റ്റംബറിൽ തന്നെ നീക്കം ചെയ്യും. ദേശീയ സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ച ഈ നിർദ്ദേശം പക്ഷേ ബ്രിട്ടനിൽ 5G നെറ്റ്വർക്ക് പ്രവർത്തനം ആരംഭിക്കുന്നതിൽ 2 വർഷത്തെ കാലതാമസം വരുത്തും. വാവേ കമ്പനിയുടെ മേൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങളുടെ ആഘാതം വിലയിരുത്തിയതിന് ശേഷമാണ് NSE ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ദേശീയ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ ഉള്ളതിനാൽ വാവേ കമ്പനിയുടെ സാങ്കേതിക വിദ്യ ഒരിക്കലും ഉപയോഗിക്കരുതെന്ന് അമേരിക്ക സഖ്യകക്ഷികൾക്കെല്ലാം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ബ്രിട്ടന്റെ ഈ പുതിയ തീരുമാനം അമേരിക്ക സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. സുതാര്യമായ വ്യാപാര സംസ്കാരത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും വിജയമാണിത് എന്നായിരുന്നു ബ്രിട്ടനിലെ അമേരിക്കൻ അംബാസിഡർ വൂഡി ജോൺസൺ ഇതേക്കുറിച്ച് പറഞ്ഞത്. വാവേ നിരോധിച്ചുകൊണ്ടുള്ള തീരുമാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ വലുതായിരിക്കുമെന്ന് ബെയ്ജിംഗ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. മാസങ്ങളായി ഇത്തരമൊരു തീരുമാനത്തിനായി പുറവിളി കൂട്ടിക്കൊണ്ടിരുന്ന ടോറി MPമാർ ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. അതേസമയം 3G 4G നെറ്റ്വർക്കിൽ നിന്നും വാവേ കമ്പോണന്റുകൾ നീക്കം ചെയ്യേണ്ടതില്ല എന്ന തീരുമാനത്തിൽ ആശങ്കയും അവർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ 3G 4G നെറ്റ്വർക്കുകളിൽ സുരക്ഷാ ഭീഷണി ഇല്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. ഹോങ്കോങ്ങിൽ വിഘടനവാദവും ഭീകരപ്രവർത്തനങ്ങളും വിദേശ ഇടപെടലുകളും തടയുന്നതിന് ചൈന ദേശീയ സുരക്ഷാ നിയമം പാസാക്കിയ നടപടിയാണ് ബ്രിട്ടനെ ശരിക്കും ചൊടിപ്പിച്ചത്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഭീഷണി അവഗണിച്ചാണ് ചൈന പാർലമെന്റായ പീപ്പിൾസ് കോൺഗ്രസിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഏകകണ്ഠമായി നിയമം പാസാക്കിയത്. നിയമനത്തിൽ കുറ്റവാളികൾക്ക് വധശിക്ഷ നൽകുന്നത് ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ഏക ഹോങ്കോങ് പ്രതിനിധി താം യുചിങ് വ്യക്തമാക്കി. നിയമലംഘകരായ വളരെ ചെറിയ ഒരു ന്യൂനപക്ഷ മാത്രമായിട്ടാണ് നിയമം ലക്ഷ്യമിടുന്നതെന്ന് ഹോങ്കോങ് ഭരണാധികാരി ലാം ലിയുൻ മനുഷ്യാവകാശ കൗൺസിലിനെ വീഡിയോ സന്ദേശത്തിൽ അറിയിച്ചു. മാത്രമല്ല, മുൻകാലത്തെ കുറ്റങ്ങൾക്ക് നിയമം ബാധകമാക്കില്ല. COVID-19 വ്യാപനം ലോകത്തെ സാമ്പത്തികാവസ്ഥയെ മുഴുവൻ ബാധിച്ചു. രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചതോടെ മരണസംഖ്യയും ഉയർന്നു. ആയിരക്കണക്കിന് സ്ഥാപനങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. 2019 വർഷത്തെ അപേക്ഷിച്ച് 50% നഷ്ടമാണ് ഗൾഫ് നാടുകളിൽ സംഭവിച്ചതെന്ന് വിദഗ്ധർ പറയുന്നു.